നിന്റെ ചേട്ടൻ എന്താ ഇവിടെ പോയി കിടക്കുക? എത്ര നേരമായി ഇത്? ജ്യേഷ്ഠ ഇന്ന് ഇറങ്ങി വാ, അവിടെ എന്തോ നേരം ഞങ്ങൾ നോക്കി. അരവിന്ദാ എന്റെ അരവിന്ദ ഈ മുണ്ടും ഷർട്ടും ചന്ദനൊക്കെ കൂട്ടി അമ്പലത്തിലോട്ടാണ് നീ പോണേ? എടാ നിന്റെ പെണ്ണാണല്ലോ അരവിന്ദാ. ഇതെന്താ കുഴപ്പം? എന്താടാ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയേ. എന്റെ ചേട്ടാ എല്ലാ തവണ ഈ മുണ്ട് എടുത്തിട്ടല്ലേ പോവാറ്, ഇന്ന് പാന്റ് എടുക്കുക, അതാണ് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം. അതിനിപ്പോ ഞാൻ സ്ഥിരം മുണ്ട് എടുക്കുന്ന കുഴപ്പമെന്താ? എടാ അരവിന്ദ എന്നെ നോക്ക്, എന്താ ഞാൻ മോഡേണല്ലേ. അതേപോലെ കാവ് അല്ലെ, പെണ്ണുങ്ങൾക്ക് ഇഷ്ടാവൂല. ഇത് ഒരു മാതിരി മുണ്ടൊക്കെ എടുത്തിട്ട് വരുത്തല്ലേടാ നിങ്ങൾക്ക് പെണ്ണ് സെറ്റ് ആവത്തെ. നീ പാന്റ് എടുത്തോടാ ചെല്ലി. അതെ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ രണ്ടാമത് വീട്ടിൽ കയറാന്ന് പറഞ്ഞത് മോശമല്ലേ. ഇതിനാണ് പ്രശ്നം. എടാ നീപ്പോ പാന്റ് ഇട്ടിട്ടോ വന്നേ. അത് എന്റെ പെണ്ണുകാരനാട്ടാ, വേഗം വരണോട്ടാ. നിങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ ഒറ്റ സുഹൃത്തല്ലേ പുള്ളിയുടെ. അതാണ് ഞാൻ ചെയ്ത തെറ്റ്, അവന്റെ സുഹൃത്തായിപ്പോയി. ആ ഞങ്ങൾ ഇറങ്ങാനായിട്ട് ഇതേ നിങ്ങളുടെ പുന്നാര മോൻ ഒരുങ്ങി കെട്ടി ഇറങ്ങണ്ടേ. ആ മുണ്ടെടുത്ത് വന്നേക്കട്, ഞാൻ പറഞ്ഞ് പാൻറ് ഇട്ടിട്ട് വരാൻ പറഞ്ഞു. ആ പിന്നല്ലാണ്ട് ആ ബ്രോക്കർ ലൊക്കേഷനൊക്കെ വെച്ചിട്ടുണ്ട്. ആ അവിടെ എത്തിട്ട് വിളിക്കാം. എന്റെ അരവിന്ദോ തോലിയാണ്ട നീ ഇങ്ങനൊക്കെ ഇൻസൈഡ് ചെയ്ത പിന്നെ എങ്ങനെ പെണ്ണിട്ടോണ്ടിരുന്നു? നീ എന്താ കാണിക്കണത്? അതെ വൃത്തിമേനയിലൊക്കെ പെണ്ണാണാൻ പോകുന്നത്. ഒരുമാതിരി ഇൻസൈഡ് ചെയ്തിട്ട് പൊട്ടനെ പോലെ വന്നേ സമയായി നടക്കാൻ കിട്ടും. നീ എന്നെ കളയാൻ കൊണ്ടോണാണ്? ചേട്ടനൊരു ബെൽറ്റ് പോലൂല്ലേ മുണ്ട് കൊടുക്കണേ. എനിക്ക് എന്തിനാ ബെൽറ്റ്? എന്തിനാ വണ്ടി കയറാൻ നോക്ക്, അമ്മച്ചി എന്നെ വിളിച്ചാണ് വഴിക്ക് പറഞ്ഞു. അതെ മര്യാദക്ക് ഞാൻ ഒരുങ്ങി വന്നാണ്, നീക്കല്ലേ സമയം കളഞ്ഞ്. അവിടെ പോയിട്ട് എന്ത് ചെയ്യാന? പെണ്ണ് കാണാൻ ചായ വിടണം, അത്രേ ഉള്ളൂ. എന്റെ ചേഷ്ട ചേഷ്ട നെഗറ്റീവ് ആവല്ലേ. ഞാൻ നെഗറ്റീവ് ആയതുകൊണ്ടല്ല, നിങ്ങൾ നെഗറ്റീവ് ആയോണ്ട മനസ്സിലായ. രണ്ടാള് സമയങ്ങളാണ് കേറിയേ. മോളെ ഒരു വന്നു കേട്ടോ. അച്ഛനും അമ്മക്കും വേറെ ഫങ്ഷൻ ഉണ്ടായിരുന്നു അല്ലേ? ആ ബ്രോക്കറെ വിളിച്ചായിരുന്നു, പറഞ്ഞു ഇരിക്കട്ടാ. അരവിന്ദാ നിന്റെ ശുക്രൻ തെളിഞ്ഞടാ, എന്ത് വലിയ വീടും നടന്നാണ്ടല്ലോളിക്കും. അല്ല ഞാനിതൊക്കെ ആരോട് പറയാം? അവിടെ നിന്ന് ചുമ്മാ തിരുന്നെ, അല്ലാതെ തന്നെ ടെൻഷൻ അടിച്ചിരിക്കേ. ഇനി ഈയായിട്ട് ടെൻഷൻ കൂട്ടണ്ടോ? അല്ല ഇയാളെ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, ഇപ്പൊ എന്തിനാ ടെൻഷൻ അടിക്കണേ? ആ പെണ്ണ് മറ്റൊരു ടെൻഷൻ അടിക്കും. ചായ എടുക്ക്, ചായ കുടിക്കും. ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ ഞാനും മോളും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. മോളുടെ അമ്മ മരിച്ചു, മരിച്ചിട്ട് രണ്ടു വർഷമായി. പറഞ്ഞല്ലോ ആ ബ്രോക്കർ പറഞ്ഞു. ഞാൻ അനിയനാണ്, ഇതാണ് ചെക്കൻ. ആ ഫോട്ടോ കണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറുപ്പത്തി തൊട്ട് ഒന്നിച്ചാണ് പഠിച്ചതൊക്കെ, ജോലിയാണ് ഒന്നിച്ച. ഈ ഓൺലൈൻ ഒക്കെ ആക്കി പിന്നെ ജോലിയൊക്കെ കുറവാണെന്നുള്ള ഒരു ഇതുണ്ടല്ലോ അല്ലേ? അങ്ങനെ ഇല്ല, സ്ഥിരം അതുപോലെ തന്നെയാണ്. അല്ല സാർ എന്ത് ചെയ്യുന്നു? ഞാൻ എസ് ബി ഐയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ കല്യാണം കഴിഞ്ഞ് മോണ്ട കല്യാണം കഴിഞ്ഞിട്ട് റിട്ടയർ ആയിട്ട് വേണം നാട്ടിലേക്ക് പോകാനായിട്ട്. അധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണെന്ന് തോന്നുന്നു അല്ലേ? ചെറിയ ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്നാ കാര്യത്തിലേക്ക് കിടക്കാം, ഞാൻ മോളെ വിളിക്കാം. മോളെ ാണ് എന്റെ മോള അമ്മു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണു. ബ്രോക്കർ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, നോർമലി നൈറ്റ് ഡ്യൂട്ടിയാണ്, ഇന്ന് സ്വല്പം നേരത്തെ പോണം. എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആവാം. എന്നാ ഞങ്ങൾ മാറിയിരിക്കാം. വേണ്ട വേണ്ട, മോളിൽ സ്ഥലം ഉണ്ടല്ലോ. ചേട്ടൻ ടെൻഷൻ ഒന്നുമില്ല. അപ്പൊ ചായ കുടിച്ചു, ചായ കുടിച്ചു.
ഹായ്. ഒന്നും വിചാരിക്കരുത് കേട്ടോ, എൻ്റെ ജോലിക്ക് എങ്ങനെ പെട്ടെന്ന് ലീവ് എടുക്കാനൊന്നും പറ്റത്തില്ല. ഇയാള് വില്ലേജ് ഓഫീസിലല്ലേ ജോലി ചെയ്യുന്നത്? ക്ലർക്കാണ്. ഞാൻ ഇത്തിരി ഓപ്പൺ മൈൻഡഡ് ആണ്. അമ്മ ഇല്ലാതെ വളർന്നുകൊണ്ട് അച്ഛൻ എനിക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. ഇതിപ്പോ എന്റെ മൂന്നാമത്തെ പെണ്ണുകാണലാണ്. തന്റെ എത്രാമത്തെ? എന്റെ ഇത്രാമത്തെ പെണ്ണുകാണലാണ്. ആഹാ, അപ്പൊ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. എന്നിട്ടെന്താ ഇതുവരെ ഒന്ന് ശരിയാവാഞ്ഞേ? എന്റെ കാഴ്ചപ്പാൻ പറ്റൊരു പെൺകുട്ടി ഇതുവരെ കണ്ടിട്ടില്ല. എന്നെ കാണാൻ വന്നവർക്ക് എന്നേക്കാൾ ഇഷ്ടപ്പെട്ടത് എന്റെ വീടും ജോലിയും പരിസരവും ഒക്കെയാണ്. അവർക്കെല്ലാം വിദേശത്ത് പോകണം, സെറ്റിൽ ആവണം. എനിക്ക് നാട്ടും പുറവാ ഇഷ്ടം. വേറെന്തായിരുന്നു? അരവിന്ദ്. അരവിന്ദ് എന്ന് വിളിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. അരവിന്ദ് അത്ര സംസാരിക്കുന്ന കൂട്ടത്തിലല്ലേ? അത്യാവശ്യത്തിന്. ഞാൻ നന്നായിട്ട് സംസാരിക്കും. പിന്നെ പറയുന്നോണ്ടൊന്നും തോന്നരുത്, എനിക്ക് അത്യാവശ്യം ഫ്രീഡം വേണം. എന്താ പറയാ, വേറൊരാളുടെ കാൽ ചൂട്ടി കിടന്ന് ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ ജോലിക്ക് പോകണം, ഒഴിവ് സമയത്ത് എൻ്റെ കൂടെ തന്നെ വേണം. പിന്നെ എനിക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതിനെല്ലാം സപ്പോർട്ട് ചെയ്യണം. അരവിന്ദന് അങ്ങനെ കാഴ്ചപ്പാട് എന്തെങ്കിലും ഉണ്ടോ? എന്താ കാര്യം പറ? എടോ, താൻ പുറത്തേക്ക് ഇറങ്ങ. അച്ഛാ, ദേ ഇയാൾക്ക് എന്താ പറ്റി? ഒന്നും പറ്റിയില്ല. എല്ലാരും പോയി ചേട്ടാ. ഞാനാ, എന്നോട് പറ. എന്താ എന്താണ് എവിടെ കുടുങ്ങിയത്? ഇല്ല, ഞാൻ നോക്കിക്കോളാം. ഇതുപോലത്തെ കേസൊക്കെ ഹോസ്പിറ്റലിൽ വരാറുണ്ട്. ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങ. പുറത്തേക്ക് ഇറങ്ങി, ഞാൻ നോക്കിക്കോളാം. അരവിന്ദ് കിടക്കുന്ന എടോ, താനവിടെ കിടക്ക്. ഇടോ, താൻ ആണിക്കൊന്നും വേണ്ട. ഇതുപോലത്തെ കേസൊക്കെ ഹോസ്പിറ്റലിൽ ഒരുപാട് വരാറുണ്ട്. താൻ അവിടെ കിടക്ക്. എടോ, താനൊന്ന് ടെൻഷൻ അടിക്കാണ്ടിരിക്കെ, ഞാൻ തിരിഞ്ഞു നിൽക്കാം. ഞാൻ പറയണ പോലെ താൻ കേട്ടാ മതി. സാവധാനം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. താൻ പാൻറ്റ് ഒന്ന് യൂസ് ചെയ്യാറില്ല. ഞാൻ സാധാരണ മുണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് അനിയനും കൂട്ടുകാരനും പറഞ്ഞോണ്ട് പിള്ളേർക്ക് പുതിയ മോഡേൺ ഡ്രസ് ഉപയോഗിക്കുന്ന ആളുകളെ ഇഷ്ടം. എടോ, തനിക്ക് വേദന എടുക്കുന്നില്ലേ? ഇല്ല. എടോ, സാവധാനം മതി കേട്ടോ. വെള്ളം വല്ലതും വേണോ? വേണ്ട വേണ്ട. താൻ കൊറേ പെണ്ണ് കാണാൻ പോയിട്ടുള്ളല്ലേ, ഇടയ്ക്കും ബാത്റൂമിൽ കയറി എന്തൊരു പേര്? എടോ, ഞാൻ
പെൺകുട്ടികളോടൊന്നും സംസാരിക്കാറില്ല. പിന്നെ നിങ്ങളുടെ രീതികളും ഇഷ്ടങ്ങളെ പറ്റി എനിക്ക് അറിയാൻ പാടില്ലതാ. ഞാൻ പഠിച്ചതേ ബോയ്സ് സ്കൂളിലാണ്. പിന്നെ താൻ ആ ടെറസ് വെച്ച് താൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആകെ മൊത്തത്തിൽ ടെൻഷനായി. അതുകൊണ്ടാ താനേ സിബ് മുകളിലേക്ക് വരിക്കരുത്, താഴേക്ക് വരിക്കണം. താഴേക്ക്? ആ അമ്മേ, ആ ചേട്ടൻ്റെ ദാമ്പത്യ ജീവിതമൊക്കെ ഒരു തീരുമാനമായെന്ന് തോന്നുന്നുണ്ട്. ആ ഇവിടെ ചെറിയൊരു പ്രശ്നത്തില, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ തിരിച്ചു വിളിക്കാം. ആ ശരി. തന്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെയാ? എനിക്കങ്ങനെ വലിയ സങ്കല്പങ്ങളൊന്നുമില്ല. സ്വന്തമായിട്ട് നിലപാട് വേണം, പിന്നെ സ്നേഹിക്കറിയണം. അപ്പൊ ജോലിയുള്ള പെൺകുട്ടിയാണെങ്കിൽ? ഞാനങ്ങനെ വീട്ടിലിരുത്തേന്നുമില്ല, ജോലിക്കൊക്കെ വിടും. കാരണം രണ്ടുപേർക്കും പരിമാറുള്ള നല്ലതല്ലേ. ആഹാ, താനാൾ കൊള്ളാലോ. അപ്പൊ ഇതൊക്കെയാണല്ലേ മനസ്സിൽ? തെറ്റായിപ്പോയാ? എനിക്കങ്ങനെ സംസാരിക്കാന്ന് അറിയുള്ളൂ, അതുകൊണ്ടാ. തെറ്റായിപ്പോയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കൊള്ളാന്നല്ലേ പറഞ്ഞെ. എടോ തനിക്ക് പറ്റുന്നില്ല, ഞാൻ ഒന്ന് ട്രൈ ചെയ്യട്ടെ. വേണ്ട, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. എടോ താൻ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കണ്ട, ഞങ്ങൾക്ക് ഇതൊക്കെ പതിവാ. ഇതൊക്കെയാണ് കുട്ടികളുടെ വാർഡാടോ? താൻ കുട്ടികളൊക്കെ കഷ്ടാണല്ലോ, അവരെ എന്തെങ്കിലും പറഞ്ഞ് മെരുക്കിയെടുക്കാം. എടോ ഞാൻ ഇടപെട്ടോട്ടെ. ഹലോ, ആ ബ്രോക്കറേ, ഏയ് ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ അതോ, അതേ ചെറുതായിട്ടേ പയ്യന്റെ സിബ് ഒന്ന് കുടുങ്ങി. കുഴപ്പമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. മോള് നോക്കണ്ട്, മോള് നോക്കണ്ട്, കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ഓക്കെ ശരി. താനൊരു ശബ്ദം കേൾക്കുന്നുണ്ടോ? എന്ത് ശബ്ദം? എടോ ഈ വീട് പണിയുന്നതിന് മുന്നേ ഇവിടെ ഒരു തറവാടായിരുന്നു. ദുർമരണമൊക്കെ നടന്നിട്ടുണ്ട്. രാത്രിന്നോ പകലെന്നോ ഇല്ലാതെ അവര് നമ്മുടെ മുന്നിൽ വരും. അവരുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങള് നമ്മളോട് പറയും. അങ്ങനെ ഒരു മുത്തശ്ശി എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശിയാ? ആ, ആ മുത്തശ്ശി വരുമ്പോ നമുക്കൊരു സ്മെല്ല് കിട്ടും. എനിക്ക് ആ സ്മെല്ല് കിട്ടുന്നുണ്ടോ? എനിക്കൊന്നും കിട്ടില്ല. ആ മുത്തശ്ശി ഇവിടെ എവിടെയോ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ആ സ്മെല്ല് കിട്ടുന്നുണ്ട്. മുത്തശ്ശി. മോളെ, എന്താ മോളെ? ഒന്നുമില്ല ചാ. എടോ മുത്തശ്ശിയോടെ? അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. സിബ് ശരിയായോ? സിബ് പറ്റിച്ചതാണല്ലേ. പറ്റിച്ചതാണല്ലോ. എന്നാ സംഭവം ശരിയായില്ലേ? ഇതുപോലെ ഒരുപാട് ട്രിക്ക് ഞങ്ങൾ നേഴ്സുമാരുടെ കയ്യിലുണ്ട്. താൻ എഴുന്നേക്ക്. വേണ്ട, ഞാൻ എഴുന്നേറ്റ. അമ്മേ, അതെ ഇതാരോടും പറയരുത് വിട്ട. ഞാൻ എന്നാ പോയിക്കോട്ടെ. ഈ ബെഡ്ഷീറ്റ് ഞാൻ തരാം, പാൻറിങ് ആയതുകൊണ്ട്. അത് കുഴപ്പമില്ല. പിന്നെ ഇനി എവിടെയും പോയി സിബ് കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. എനിക്ക് തന്നെ ഇഷ്ടമായി. സങ്കല്പൊക്കെ ഞാൻ ഓക്കെ ആടോ. ഇതിനു മുന്നേ വന്നവരൊക്കെ എന്നോട് ചോദിച്ചു സാലറി എത്രയുണ്ട്, അതുകൊണ്ട് ജീവിക്കാൻ പറ്റൂ, വിദേശത്ത് പോയിക്കൂടെ. അവരിലൊന്നും കാണാത്ത എന്തോ ഒന്ന് തന്നെ എനിക്ക് തോന്നി. താൻ കൊള്ളാം. പിന്നെ സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞത് അത് നമുക്ക് ശരിയാക്കാടോ. എന്റെ വാട്സപ്പ് നമ്പർ ഒന്ന് പറയണം കേട്ടോ. 9746832893. ഞാനൊരു ഓയിൽമെന്റ് അയക്കാം. താനത് പോകുമ്പോൾ വാങ്ങിക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഈ ബെഡ്ഷീറ്റ് ഞാൻ. ശരി. ഇന്ന് പാൻ്റിടാഞ്ഞ നന്നായി, അല്ല അന്നത്തെ പോലെ കുടുങ്ങിയേനെ.